നമ്മുടെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്തൊരു മീനുണ്ട് നമുക്ക്. ഇതിനകത്തൊരു ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബോട്ടിലും കൊണ്ട് മീനെ പിടിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ ട്രാപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ അടപ്പിൻ്റെ ആവശ്യമില്ല, അടപ്പ് മാറ്റുക. ഇങ്ങനെയാണ് വേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ ഇവിടെ ആയിട്ട് വട്ടത്തിൽ കട്ട് ചെയ്ത് ഓക്കെ, നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെടുത്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറ്റി വേണം. ഈ രീതിയിൽ കയറ്റി വെച്ചിട്ട് നമ്മളിനി തീറ്റയായിട്ട് ഇടാൻ പോകുന്നത് ചോറാണ്. മീൻ ചോറാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്. ഒരെണ്ണം ശരിയായി. നമുക്ക് ഇങ്ങനത്തെ 3 എണ്ണമാണ് നമ്മൾ ആക്കുന്നത്. പിന്നെയും ഒരെണ്ണോടെ ആക്കുന്ന കാണിച്ചു തരാം. നമ്മളിതിലൊരു കിരുത്ത ഇടുന്നുണ്ട് കേട്ടോ. കിരുത്ത ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് 3 എണ്ണവും കൂടെ കണക്ട് ചെയ്യാനാണ്. ഒഴുക്കിൽ ഇടുമ്പോൾ 3ഉം ഒഴുകിപ്പായിരിക്കാനാണ്. നമ്മളിത് ഒരു വള്ളി വെച്ച് കെട്ടിയിട്ട് നമ്മളെവിടെയെങ്കിലും കെട്ടിയിടും. അപ്പോൾ നമ്മുടെ 3 എണ്ണം ശരിയായിരിക്കുന്നു. നമുക്ക് ഇതുകൊണ്ട് മീനെ പിടിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് കാണിച്ചു തരാം. അടുത്തുകൊണ്ട് നമ്മളിട്ടതേ ഉള്ളൂ. അപ്പം തന്നെ ഒരു മീൻ കിട്ടി. നമ്മളിനി ഇട്ടേക്കുവാണ്. ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതിനകത്ത് തന്നെ ഇട്ടേക്കുവാണ്. അപ്പോൾ നമ്മൾ ഇതെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ 2 മണിക്കൂർ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിനകത്തൊരു മീനുണ്ട് നമുക്ക്. ഇതിനകത്തൊരു മീനുണ്ട്. അപ്പോൾ നമുക്ക് 2 മീനെയാണ് കിട്ടിയത്. നല്ലോണം ഒന്ന് കാണിച്ചു തരാം. കട്ട് ചെയ്തോ. ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഈ 2 മീനെ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് 2 മീനെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മളിത് ഇങ്ങനത്തെ 3 ബോട്ടിലാണ് ഇട്ടിട്ടുള്ളത്. അതിൽ നിന്ന് 2 എണ്ണത്തിൽ ഓരോ മീൻ വെച്ച് കയറിയിട്ടുണ്ട്. എനിക്കിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഏകദേശം ചെറിയൊരു മീനാണ്. നമ്മളപ്പോൾ ഈ മീനെ ആറ്റിലോട്ട് തന്നെ തിരിച്ചു വിടുവാണ് കേട്ടോ. നമ്മൾ വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഒരു മീനെ നീയും ഒരു മീനെ ഞാനും തുറന്നു. കണ്ടല്ലോ. എൻ്റെ മീൻ പോയോ? പോടാ ഇനി പോടാ. ആ ഉണ്ടോ, ഇരിക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? അതുകൊണ്ട് പോകുന്നു. താങ്കൾ എന്തിൻ്റെ കുഞ്ഞാണ്? എടുത്തോണ്ടിരുന്നോ. കച്ചി വാടാ, തുറന്നു വീടുണ്ട്. എടാ അതിനകത്ത് ഒരു കുപ്പിയുണ്ട്. ഇത് പോണത്തെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പറയാനോ ഇരിക്കുന്നത് കാണിച്ചു തരാം. ബൈ.